കേരള പോലീസിന്റെ 25 തോക്കും ഭദ്രമാണെന്ന് കണ്ടെത്തിയതോടെ തോക്കുകൾ കാണാതായെന്നാരോപിച്ച CAG റിപ്പോർട്ടിന്റെ വിശ്വാസ്യത സംശയനിഴലിലാണ്. പോലീസിന്റെ 25 റൈഫിളും 12,061 വെടിയുണ്ടയും കാണാതായെന്ന ഗുരുതര വെളിപ്പെടുത്തലാണ് അക്കൗണ്ടന്റ് ജനറൽ S. സുനിൽ രാജ് നടത്തിയത്. CAG റിപ്പോർട്ടിൽ കാണാനില്ലെന്ന് വ്യാഖ്യാനിച്ച തോക്കുകളാണ് ഇപ്പോൾ തലസ്ഥാനത്തെ SAP ക്യാമ്പിലുണ്ടെന്ന് വ്യക്തമായിരിക്കുന്നത്. ഇതോടെ CAG റിപ്പോർട്ട് ദുരുദ്ദേശപരമെന്ന വാദം കൂടുതൽ ശക്തിപ്പെടുകയാണ്. പോലീസിനെ നിശിതമായി വിമർശിച്ച അക്കൗണ്ടന്റ് ജനറൽ പ്രതിക്കൂട്ടിലുമായി. ഇതോടെ ഓഡിറ്റ് റിപ്പോർട്ടിലെ മറ്റ് കണ്ടെത്തലുകൾക്കും അടിസ്ഥാനമില്ലെന്ന നിരീക്ഷണവും ബലപ്പെടുകയാണ്. കാണാതായ തോക്കും വെടിയുണ്ടയും എവിടെയെന്നതിന് ഉദ്യോഗസ്ഥർക്ക് കൃത്യമായ മറുപടി നൽകാൻ കഴിഞ്ഞില്ലെന്നാണ് CAG റിപ്പോർട്ടിൽ കുറ്റപ്പെടുത്തിയത്. സ്റ്റോക്ക് രജിസ്റ്ററുകളും രേഖകളും ശരിയാം വിധം പരിശോധിക്കാതെയും ഉദ്യോഗസ്ഥരുടെ വിശദീകരണത്തിന് ചെവി കൊടുക്കാതെയുമാണ് റിപ്പോർട്ട് തയ്യാറാക്കിയതെന്നാണ് വെളിപ്പെടുന്നത്. തോക്ക് നഷ്ടപ്പെട്ടെന്ന അക്കൗണ്ടന്റ് ജനറലിന്റെ ആധികാരികതയോടെയുള്ള വെളിപ്പെടുത്തൽ ആശങ്ക ജനിപ്പിച്ചിരുന്നു. നിയമസഭയിൽ വയ്ക്കും മുൻപ് റിപ്പോർട്ട് ചോർന്നുവെന്ന ആക്ഷേപം CAGക്ക് നേരെ ഉയർന്നിട്ടുണ്ട്. ഇതിനോട് അദ്ദേഹം ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. ഇതിനോടൊപ്പം വസ്തുതാപരമല്ലാത്ത കാര്യങ്ങൾ ഓഡിറ്റ് റിപ്പോർട്ടിൽ ഉൾപ്പെടുത്തിയതിനും മറുപടി പറയേണ്ടി വരും. SI, ASI ക്വാർട്ടേഴ്സുകൾക്കുള്ള 2.91 കോടി വകമാറ്റി ADGPമാർക്ക് വില്ല നിർമ്മിക്കുന്നു, ആഡംബര വാഹനങ്ങൾ വാങ്ങി തുടങ്ങിയ ആരോപണങ്ങളാണ് CAG റിപ്പോർട്ടിലെ മറ്റ് കണ്ടെത്തലുകൾ. സുരക്ഷാ പദ്ധതിയായ സിംസിന്റെ കരാർ പൊതുമേഖലാ സ്ഥാപനമായ കെൽട്രോണിന് നൽകിയെന്നാണ് മറ്റൊരു കണ്ടെത്തൽ. കെൽട്രോണും പോലീസും തമ്മിൽ അവിശുദ്ധ ബന്ധമെന്ന പരാമർശം വരെ അക്കൗണ്ടന്റ് ജനറലിൽ നിന്നുണ്ടായി. എന്നാൽ റിപ്പോർട്ടിൽ ഒരിടത്തും അവിശുദ്ധ ബന്ധം എന്ന പരാമർശമില്ല. റിപ്പോർട്ടിൽ ഇല്ലാത്ത കാര്യങ്ങളാണ് അക്കൗണ്ടന്റ് ജനറൽ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞതെന്ന് CAG വൃത്തങ്ങൾ സൂചിപ്പിച്ചു. പോലീസ് മേധാവിയെ പേരെടുത്ത് പറഞ്ഞ് നടത്തിയ പരാമർശവും അസാധാരണമാണെന്ന വിലയിരുത്തലിലാണ് ഇവർ. ഇത് സംശയാസ്പദമാണെന്ന പരാതി ഉയർന്നിട്ടുണ്ട്. ഇക്കാര്യത്തിൽ ആരെങ്കിലും CAGക്ക് പരാതി നൽകിയാൽ അക്കൗണ്ടന്റ് ജനറൽ വിശദീകരണം നൽകേണ്ടിയും വരും. അതേസമയം നിയമസഭയിൽ വയ്ക്കുന്ന CAG റിപ്പോർട്ട് അതിനു മുൻപ് ചോർന്നുവെന്ന പരാതി ഗൗരവമായി കാണുമെന്ന് സ്പീക്കർ P. ശ്രീരാമകൃഷ്ണൻ പറയുന്നു. ഇതേക്കുറിച്ച് അന്വേഷിക്കാൻ നിയമസഭാ സെക്രട്ടറി ചുമതലപ്പെടുത്തിയതായും അദ്ദേഹം മാധ്യമങ്ങളോട് അറിയിച്ചിട്ടുണ്ട്. റിപ്പോർട്ട് ചോർന്നതായ പരാതി നിയമസഭയുടെ പബ്ലിക് അക്കൗണ്ടന്റ് കമ്മിറ്റി സംഭവത്തെക്കുറിച്ച് വിശദമായി അന്വേഷിക്കുമെന്ന് നിയമസഭാ സെക്രട്ടറി SV ഉണ്ണികൃഷ്ണൻ നായരും പറഞ്ഞു. ബജറ്റ്, ഗവർണറുടെ നയപ്രഖ്യാപനം, CAG റിപ്പോർട്ട് തുടങ്ങിയവ അതീവ രഹസ്യമായി കൈകാര്യം ചെയ്യേണ്ടതാണ്. സംഭവം പുറത്തു വന്നപ്പോൾ തന്നെ പ്രാഥമിക അന്വേഷണം നടത്തിയിരുന്നുവെന്നും സ്പീക്കർ അഭിപ്രായപ്പെട്ടു. വെബ് ഡെസ്ക് കൈരളി ന്യൂസ്.